ഹലോ, ഹായ്. ഞാൻ ഫാദർ ജോൺ വർഗീസ്. ഞാനിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് മഴക്കാലത്ത് എല്ലാവർക്കും ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടിനെ കുറിച്ചും ഒരു രോഗം അതിനുള്ളതായ ഒരു വീട്ടിൽ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു മരുന്നിനെ കുറിച്ചുമാണ്. പ്രത്യേകിച്ച് കുട്ടികൾ മുതൽ പ്രായമായവരെ എല്ലാവരെയും ബാധിക്കുന്ന ഒരു മഴക്കാല രോഗമാണ് പെട്ടെന്നുള്ളതായ പനി, ജലദോഷം, കഫക്കെട്ട്, ചുമ. ഇത് പനിയുടെ അല്ലെങ്കിൽ കഫക്കെട്ടത്തിൻ്റെ ജലദോഷത്തിൻ്റെ ലക്ഷണം കണ്ടുകൊണ്ട് തന്നെ ഞാൻ പറയുന്ന മരുന്ന് വീടുകളിലുണ്ടാക്കി കഴിച്ചിട്ടുണ്ടെങ്കിൽ ആശുപത്രിയിൽ പോയി അഡ്മിറ്റായി ആഴ്ചകളോളം കിടന്ന് നമ്മുടെ ആരോഗ്യവും പൈസയൊക്കെ നഷ്ടപ്പെടുന്ന അവസ്ഥ വരാതിരിക്കും. ഇനി നേരാക്കേണ്ടത് പ്രത്യേകിച്ച് കഫക്കെട്ട്, ജലദോഷം, തൊണ്ടവേദന ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ മിക്കവർക്കും ഉണ്ടാകുന്നുണ്ട്. ഇതിനൊരു പരിഹാരമായിട്ടാണ് നിർദ്ദേശിക്കുന്ന മരുന്ന്. നമ്മുടെ വീട്ടുവളപ്പിലോ മുറ്റത്തോ ഒക്കെ ഉള്ളതായ മരുന്നുകൾ അല്ലെങ്കിൽ അയൽവാസികളിൽ നിന്ന് പലതും കളക്ട് ചെയ്യാവുന്നതാണ്. അതിന് തുളസിയില, ഒരു 11 തുളസിയില, ഒരു 5 ആടലോടകത്തിൻ്റെ ഇല, അതുപോലെ ഒരു 7 പനിക്കൂർക്കയില, ഇത്രയും ഇലകൾ വാട്ടി പിഴിഞ്ഞ് നീരെടുക്കുക. അതുപോലെ അതിൻ്റെ കൂടെ ചേർക്കാവുന്നതായിട്ടുള്ളതായ ഒരു നാരങ്ങയുടെ നീര്, അതിൻ്റെ കൂടെ ചെറിയ ഉള്ളി, ചുവന്നുള്ളി എന്ന് പറയുന്നത്, അതിൻ്റെ പുറത്ത് തൊലി കളഞ്ഞ് അത് കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് അത് ചതച്ചെടുക്കുക. കൽക്കണ്ടം, ഒരു 50 ഗ്രാം കൽക്കണ്ടം പൊടിച്ചെടുക്കുക. ഉള്ളി ചതച്ചെടുക്കുക. നാരങ്ങ നീര് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുക. ഇതെല്ലാം അവിടെ കൂട്ടിച്ചേർത്തിട്ട് ഒന്നിച്ചാക്കി കൽക്കണ്ടം പൊടി ചേർത്തിട്ട് ശേഷം അതിനകത്ത് തേൻ, ചെറുതേനോ വൻതേനോ, നല്ല ഒന്നാന്തരം തേൻ, മായം ചേർക്കാത്ത തേൻ, ഒരു 2 ഔൺസ് മരുന്നിൻ്റെ കൂടെ 1 ഔൺസ് തേനൂടെ ചേർത്തിട്ട് ഇടവിട്ട് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ബാധിച്ചിട്ടുണ്ടെങ്കിൽ 2 മണിക്കൂർ ഇടവിട്ട് കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ, തീരെ കൊച്ചു കുട്ടികൾക്കാണെങ്കിൽ ഏതാനും ടീസ്പൂൺ കൊടുത്താൽ മതി. പിന്നെ പ്രായം കൂടുന്നതനുസരിച്ച് കൂടുതൽ പ്രാവശ്യവും കൂടുതൽ അളവിലും കൊടുക്കാം. ഇത് കൃത്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യുമ്പോഴേ കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതലായിട്ടുള്ളതായ ചുമ ഒഴിവാക്കാം, പനി ഒഴിവാക്കാം, കഫക്കെട്ട് ഒഴിവാക്കി ആരോഗ്യത്തെ സംരക്ഷിക്കാനായിട്ട് സാധിക്കും. ഇത് എല്ലാവരും ഉപയോഗിക്കുകയാണെങ്കിൽ മഴക്കാലത്ത് രോഗത്തിലും കഠിനമായ രോഗാവസ്ഥയിലൊന്നും ആശുപത്രിയിൽ പോയി അഡ്മിറ്റായിട്ട് നടക്കുന്നില്ല, സംരക്ഷണത്തിലൊക്കെ രക്ഷപ്പെടാവുന്നതാണ്.